എല്ലാവർക്കും മാളൂസ് പാരഡൈസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി പനീർ ബട്ടർ മസാലയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ പനീർ ബട്ടർ മസാല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്, എൻ്റെ ഫേവററ്റുമാണ്. സാധാരണ ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഉണ്ടാക്കുക. രണ്ടും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനിൽ ബട്ടർ ഒഴിച്ച് കൊടുക്കുക. ബട്ടർ ചൂടാകുമ്പോൾ നമുക്ക് പനീർ പീസസ് ഒക്കെ ഇട്ട് രണ്ട് സൈഡും ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലൈറ്റായിട്ടൊന്ന് ബ്രൗൺ ആയി വരണം. ലൈറ്റായിട്ട് ഫ്രൈ ചെയ്താൽ മാത്രമാണ് ആ പനീർ നമുക്ക് കറിയിലിടുമ്പോൾ പനീർ വളരെ സോഫ്റ്റായിട്ട് ഇരിക്കുള്ളൂ. ഇനിയൊരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 5 സബോള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരുപാട് ഡീപ് ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതി. 5 മീഡിയം സബോള കേട്ടോ എടുത്തിരിക്കുന്നത്, വലിയ സബോളയൊന്നുമല്ല. ഉള്ളി ഏകദേശം നല്ലോണം ഒരു ട്രാൻസ്ലൂസൻ്റ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ എടുത്ത് അരയ്ക്കുന്നത്. ഇതേ സമയം തന്നെ 3 ടേബിൾ സ്പൂൺ കാഷ്നട്ട് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വയ്ക്കാം. ചൂടാറിയ ഉള്ളിയും ഈ കാഷ്നട്ടും കൂടി നല്ലോണം പേസ്റ്റാക്കി അരച്ച് മാറ്റിവെക്കുക. ഇനിയൊരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 2 പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിക്കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ തക്കാളി, 3 തക്കാളിയും 1 ടീസ്പൂൺ ജീരകവും കൂടി നന്നായി പേസ്റ്റാക്കി അരച്ചു വെച്ച് മാറ്റിവെക്കണം. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഓർക്കുന്നത് 3 റെഡ് സാധനങ്ങളാണ്, ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ടൊമാറ്റോ പ്യൂരി. ഇത് 3ഉം ആണ് ആദ്യം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. ആ മിക്സി കഴുകിയ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിള വരുമ്പോൾ അടച്ചു വെച്ച് വേവിക്കണം. എന്നിട്ടിത് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കുക. ആ എണ്ണ തെളിയുന്നവരെ വേവിക്കണം. അടച്ചു വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പാൻ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടാവും. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് ഇളം ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ബോയിലായി വരട്ടെ. ഒന്ന് തിളച്ചു വരുമ്പോൾ 1 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അതിനായിട്ട് ഒന്ന് തിളച്ചു വരുമ്പോൾ ഈ പാൻ ഒന്ന് അടച്ചു വയ്ക്കാം. 1-5 മിനിറ്റ് നമുക്ക് വേവിച്ചു കൊടുക്കാം. സബോളയും കാഷ്നട്ട് പേസ്റ്റും മാറ്റി വയ്ക്കുക. ഇതൊന്ന് നല്ലോണം തിളച്ചു വരുമ്പോൾ നമുക്ക് ഈ കാഷ്നട്ട് സബോള പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അതുപോലെ തന്നെ എരിവോ അതെ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയുടെ ഇടുന്ന അളവ് നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ റെഡ് ചില്ലി പൗഡർ തന്നെ ഉപയോഗിക്കാം. കാശ്മീരി ചില്ലി പൗഡർ തന്നെ ഉപയോഗിക്കണമെന്നില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയിലയും ഇനി അത് നല്ലോണം ഒന്ന് തിളച്ചു വരുമ്പോൾ നമുക്ക് പനീർ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറിയിൽ നമ്മൾ മധുരം ഇടുന്നില്ല, കാരണം ടൊമാറ്റോ കെച്ചപ്പിലും കുറച്ച് മധുരമുണ്ട്. പിന്നെ ഇവിടെ അധികം മധുരം ഇഷ്ടമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ തൊട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കടയിൽ കിട്ടുന്ന പോലെ ഇത്തിരി ഒരു മധുരമൊക്കെ കിട്ടും. ഇനി ഇത് അടച്ചു വെച്ച് 2-3 മിനിറ്റ് വേവിക്കുക. അപ്പോൾ പനീറിലേക്കൊക്കെ ഈ ഗ്രേവിയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കും.
ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത ഫെനഗ്രിക് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്കവാറും നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറച്ച് മധുരമൊക്കെ ആഡ് ചെയ്യും. വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ മധുരം അവോയ്ഡ് ചെയ്യും, കാരണം വീട്ടിലെ ഹസ്ബൻഡിനൊന്നും മധുരമുള്ള കറികളൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ പച്ചമുളകൊക്കെ കുറച്ച് കൂട്ടും, കുറച്ച് എരിവൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആ ബട്ടർ ഒന്ന് മെൽറ്റ് ആണ്, അത്രേ ഉള്ളൂ. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീമും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ആഡ് ചെയ്യുന്നില്ല, ഗസ്റ്റ് വരുമ്പോൾ മാത്രമാണ് അതുപോലെ നമ്മൾ ആഡ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഫ്രഷ് ക്രീം ഒഴിച്ച് ഞാൻ ഡെക്കറേറ്റ് ചെയ്തു എന്ന് മാത്രം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി പനീർ ബട്ടർ മസാലയാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പം അടിപൊളിയാണ്. ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയും ഞാനിവിടെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു സോ മച്ച് ആൻഡ് ബൈ ബൈ.